ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? മഴയൊക്കെ ഉണ്ടോ? ഞങ്ങളുടെ വീട്ടിലേ 4 കിളികളുണ്ടായിരുന്നു. ഒരു ദിവസം ഒരു കിളി അങ്ങ് പറന്നുപോയി. ജോഷു കളിപ്പിച്ചിട്ട് കൂടടയ്ക്കാൻ മറന്നതാണ്, അങ്ങനെ അങ്ങ് പോയി. പിന്നെ അതിനൊരു കൂട്ടുകൂടെ വേണമല്ലോ എന്ന് കരുതിയിട്ട് ഞങ്ങളൊരു ആൺകിളിയെ കൂടെ വാങ്ങിച്ചു. പക്ഷേ ഞങ്ങളെ കടക്കാരൻ പറ്റിച്ചു. കടക്കാരൻ തന്നത് പെൺകിളിയായിരുന്നു എന്നറിഞ്ഞത് ഇപ്പോൾ ഈ അടുത്ത ദിവസങ്ങളിലാണ്. അത് മുട്ടയിട്ട് കഴിഞ്ഞപ്പോഴാണ് അത് പെണ്ണാണെന്ന് അറിഞ്ഞത്. അപ്പോൾ ജോഷു വിളിക്കുന്നവരോടൊക്കെ പറയും, ഞങ്ങളുടെ വീട്ടിലെ ആൺകിളി മുട്ടയിട്ടു, കുഞ്ഞ് വരുമ്പോൾ നിങ്ങൾക്ക് തരാവേ എന്ന് പറഞ്ഞ് ഓരോരുത്തരെ വിളിക്കുന്നേ. അപ്പോൾ അത്രയേ ഉള്ളൂ. ബായ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ.